Good morning all. Today we are starting our fourth module of fluid mechanics, that is open channel flow. Okay, so idu nammal pipe flow oda karyangal sakkana discuss cheyidondirunnathu. Innini namakku adutha next rendu chapter mainly deals with open channel flow. Ini what is open channel flow? Adu parayunnathu munpu just namakku avaru module 4 onnu syllabus nokka. टॉपिक ओपन चैनल फ्लो एंड कंपैरिजन बिटवीन पाइप फ्लो एंड ओपन चैनल फ्लो देन वेलोसिटी डिस्ट्रीब्यूशन इन ओपन चैनल देन टाइप्स ऑफ चैनल टाइप्स ऑफ फ्लो ज्योमेट्रिक एलिमेंट्स ऑफ चैनल सेक्शन आदित्य और सेक्शन ईयर वीडियो कूड़े डिस्कस नेक्स्ट नमुक वरुद यूनिफॉर्म फ्लो कंप्यूटेशन कुछ फॉर्मुलास देन मोस्ट इकोनॉमिकल चैनल सेक्शंस देन फ्लो मेजरमेंट एंड डिस्चार्ज इक्वेशंस अब इतने अंज सेंशन ना फोर्त मोड्यूल डील ओपन चैनल फ्लो फर्स्ट सेक्शन ओके ओके व्हाट इज ओपन चैनल पिक्चर ओपन चैनल ओपन चैनल नाम आदमे उद्देशिक रिवर चैनल रिवर ओपन चैनल अब रिवर ने नाम ओपन चैनल मेन रीजन पाइप नाम ओपन चैनल रीजन ओके रीज़न मेनली नम्म और वाटर सर्फस् अटमोस्फियर कॉन्टाक्ट वाणी दैट फ्लो इज नोन आस ओपन चैनल फ्लो ओके बाय डेफिनेशन पर फ्री वाटर सर्फस् टॉप अटमोस्फियर कॉन्टाक्ट वाणी नमक पर ओपन चैनल फ्लो ओके अब पाइप फ्लो डाउट पाइप फ्लो नमुक फुली अगर वाटर पार्शियली वाटर अब अगर अगर टॉप अटमोस्फेरिक प्रेशर आने ओपन चैनल फ्लो अवड़ेपाणक्ट वो वाटर एपड़ा अटमोस्फेरिक कॉन्टाक्ट वो अब पेरान ओपन चैनल फ्लो ओके कुछ एक्सापिस् ओपन चैनल फ्लो का पिक्चर नोके फस्ट बाय डेफिनेशन आदमे नोक ओपन चैनल फ्लो इज ए फ्लो ऑफ लिक्विड basically water in a conduct with a free surface okay oru free surface odu koodi flow cheyina water body ku parayna perana open channel flow that is a surface on which the pressure is equal to local atmospheric pressure ओके फॉर एक्साप्ल बीकर कुछ वेम वो बीकर आवटे रिवर ऐटे अॉप सर्फसिन अटमोस्फेरिक प्रेशर एक्सर्ट्चे दैट इज नोन आस ओपन चैनल फ्लो इन अदर क्लोस्ड पाइप इवड़ोर क्लोस्ड पाइप पाइप क्लोस्ड आने वाटर लेवल अब फुली फ्लो टॉपिन कुछ ता वाटर फ्लो अब अवड़े सर्फस् मे बी अटमोस्फेरिक प्रेशर आने दैट ऑलसो नोन आस ओपन चैनल फ्लो ओके पाइप फ्लो ओपन चैनल वरतील फुली फ्लो ओपन चैनल अल अब अटमोस्फेरिक प्रेशर वर पशे पार्शियली फ्लो आने अटमोस्फेर कॉन्टाक्ट वो देन द फ्लो इज ओपन चैनल फ्लो ओके अब मनसिया मे ओपन चैनल फ्लो कुछ चानल क्लासिफिकेशन नोक ओपन चैनल फ्लोस देर आर् मेनली टू टाइप्स नाचुल चानल आर्टिफिशियल चानल नाचुल चानल ओशन रिवर सी इमें नाचुल चानल आर्टिफिशियल चानल आर्टिफिशियल चानल कनाल्स कनाल नाम कंस्ट्रक्ट अब कनाल कंस्ट्रक्ट अद वाटर इट ईस् इन कॉन्टाक्ट वित् अटमोस्फियर अब ईर पिकर का कनाल आर्टिफिशियल चानल फस्ट फिगर का इट ईस ए नाचुल चानल ओके ओपन चैनल फ्लो आर् मेनली टू टाइप्स नाचुल चानल आर्टिफिशियल चानल आर्टिफिशियल चानल अगेन क्लासिफाइड इंटू टू टाइप्स ओपन क्रॉस सेक्शन ओके कवर्ड क्रॉस सेक्शन ओपन क्रॉस सेक्शन एक्साम्पल कनाल इन कवर्ड क्रॉस सेक्शन नोके पिक्चर नोके इन ना अक्यूडक्ट अलग सीवेज पेट अक्यूडक्ट അതിന്റെ താഴെ നമ്മൾ ഒരു കനാൽ വന്നിട്ടുണ്ട് അതിനു മുകളിൽ നമ്മൾ റോഡ് അല്ല ബ്രിഡ്ജ് വെല്ലം പ്രൊവൈഡ് ചെയ്യുവാണെങ്കിൽ അതൊരു ക്ലോസ്ഡ് ആണ് അല്ലയോ അത് കവേർഡ് ആണ് ആ ചാനൽ കവേർഡ് ആണ് പക്ഷേ ആ വാട്ടർ ലെവൽ എന്ന് പറയുന്നത് വാട്ടർ സർഫസ് എന്ന് പറയുന്നത് അറ്റ്മോസ്ഫിയർ ആയിട്ട് കോൺടാക്ട് ചെയ്യുന്നുണ്ട് അപ്പോൾ അതിനു പറയുന്ന പേരാണ് കവേർഡ് ക്രോസ് സെക്ഷൻ ഓക്കേ
കുറച്ചുകൂടെ ഡെപ്തിലോട്ട് നോക്കാം. ഈ ഡെഫിനേഷനാണ് നമുക്ക് എക്സാം പോയിന്റ് ഓഫ് വ്യൂലൊക്കെ വേണ്ടത്. അൻ ഓപ്പൺ ചാനൽ ഫ്ലോ ഈസ് എ ഫ്ലോ ഓഫ് ലിക്വിഡ് ബേസിക്കലി വാട്ടർ ഇൻ എ കണ്ടക്ട് വിത്ത് എ ഫ്രീ സർഫസ്. ദ ഓപ്പൺ ചാനൽ ഫ്ലോസ് ആർ ഡ്രിവൺ ബൈ ഗ്രാവിറ്റി അലോൺ ആൻഡ് ദ പ്രഷർ ഗ്രേഡിയന്റ് അറ്റ് ദ അറ്റ്മോസ്ഫിയറിക് ഇന്റർഫേസ് ഈസ് നെഗ്ലിജിബിൾ. ഓക്കെ, നമ്മൾ ഗ്രാവിറ്റി ഫോഴ്സിലാണ് മെയിൻ ആയിട്ട് അത് ഫ്ലോ ചെയ്യുന്ന കൺസിഡർ ചെയ്യുന്നത്. ഒരു പ്രഷർ ഗ്രേഡിയന്റ് അത് നോക്കാൻ നമ്മൾ എന്താ നെഗ്ലക്ട് ചെയ്ത് ഇട്ടിരിക്കുകയാണ്. ക്ലോസ്ഡ് ഡക്ട് ഫ്ലോസ് ആർ ഫുൾ ഓഫ് ഫ്ലൂയിഡ് ഹാസ് നോ ഫ്രീ സർഫസ് വിത്തിൻ. ഓക്കെ, പറഞ്ഞാണല്ലോ ഒരു ക്ലോസ്ഡ് ഡക്ട് എന്ന് പറയുന്നത് ഒരു എക്സാമ്പിൾ പൈപ്പ് എടുത്താൽ മതി. ഒരു ക്ലോസ്ഡ് ഡക്ട് ഫുൾ ഓഫ് ഫ്ലൂയിഡ് ആണെങ്കിൽ എങ്ങനെ പറയാം? നോ ഫ്രീ സർഫസ്. ഓക്കെ, ആൻഡ് ആർ ഡ്രിവൺ ബൈ എ പ്രഷർ ഗ്രേഡിയന്റ് അലോങ് ദി ഡക്ട് ആക്സിസ്. അപ്പൊ അങ്ങനെ വരുന്നിടത്ത് ഒരു പ്രഷർ ഗ്രേഡിയന്റ് നമ്മൾ പ്രൊവൈഡ് ചെയ്യും. പ്രഷർ ഗ്രേഡിയന്റ് നമ്മൾ പ്രൊവൈഡ് ആ ഒരു ഗ്രേഡിയന്റ് വഴിയാണ് ആ ഒരു ഫ്ലോ അവിടെ നടക്കുന്നത്. ദിസ് ഈസ് എ സർഫസ് ഓൺ വിച്ച് ദ പ്രഷർ ഈസ് ഈക്വൽ ടു ലോക്കൽ അറ്റ്മോസ്ഫിയറിക് പ്രഷർ. ഇനി ഈ പ്രഷർ എന്ന് പറയുന്ന ഓപ്പൺ ചാനലിന്റെ പ്രഷർ ആണോ? ദിസ് ഈസ് എ സർഫസ് ഓൺ വിച്ച് ദാറ്റ് ഈസ് എ സർഫസ് ഓൺ വിച്ച് ദ പ്രഷർ ഈസ് ഈക്വൽ ടു ലോക്കൽ അറ്റ്മോസ്ഫിയറിക് പ്രഷർ. ഓക്കെ, സം എക്സാമ്പിൾസ് ആർ ഗിവൺ. ഓപ്പൺ ചാനൽ ഫ്ലോസ് ആർ ക്യാരക്ടറൈസ്ഡ് ബൈ ദ പ്രസൻസ് ഓഫ് എ ലിക്വിഡ് ഗ്യാസ് ഇന്റർഫേസ് കോൾഡ് ദ ഫ്രീ സർഫസ്. അപ്പൊ ഈ ഫ്രീ സർഫസ് എന്ന് പറഞ്ഞാൽ എന്താ? അതെന്ന് പറഞ്ഞാൽ ഒരു ലിക്വിഡും ഗ്യാസും കൂടെ കോൺടാക്ട് വരുന്ന സർഫസിന് പറയുന്ന പേരാണ് ഫ്രീ സർഫസ്. Some are natural flows such as river, creeks and floods. Some are human-made systems such as freshwater aqueducts, aqueduct ആണ് കറക്റ്റ് ആയിട്ട്. ദെൻ ഇറിഗേഷൻ ചാനൽ, സീവേഴ്സ് ആൻഡ് ഡ്രെയിനേജ് ഡിച്ചസ് എക്സെട്ര. ഓക്കെ, ആൻഡ് ഓപ്പൺ ചാനൽ ഓൾവേസ് ഹാസ് ടു സൈഡ്സ് ആൻഡ് എ ബോട്ടം. ഓപ്പൺ ചാനലിന് രണ്ട് സൈഡും ഉണ്ട്, ഒരു ബോട്ടം ഉണ്ട്. അപ്പൊ ടോപ്പ് നമ്മൾ പറയുന്നില്ല, കാരണം ഫ്രീ ആണ്. ഓക്കെ, the no slip condition and satisfy the no slip conditions. No slip condition നമ്മൾ ആക്ച്വലി വേറൊരു ബൗണ്ടറി ലെയർ എന്ന് പറഞ്ഞ പോർഷൻ ഉണ്ട്, അതിൽ പഠിക്കും. ആക്ച്വലി നോൺ സ്ലിപ്പ് കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ബൗണ്ടറി എടുക്കുമ്പോൾ ബൗണ്ടറിയിൽ വെലോസിറ്റി സീറോ ആണ്. ബിക്കോസ് വെലോസിറ്റി സീറോ ആവാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ ആ ഒരു എന്താ ബൗണ്ടറിയിൽ ഭയങ്കര ഫ്രിക്ഷൻ റെസിസ്റ്റൻസ് ഉണ്ടാവും. അപ്പൊ ആ ഫ്രിക്ഷൻ റെസിസ്റ്റൻസ് മൂലം ആ വാട്ടർ അവിടെ ഫ്ലോ ചെയ്യത്തില്ല. അവിടെ ഫ്ലോയ്ക്ക് നല്ല രീതിയിൽ റെസിസ്റ്റൻസ് കിട്ടുന്നത് കൊണ്ട് ബൗണ്ടറിയിൽ, ബൗണ്ടറി എന്ന് പറഞ്ഞാൽ സൈഡ്, അതിന്റെ ബോട്ടം സൈഡിൽ നിന്നൊക്കെ നമ്മൾ ബൗണ്ടറി എന്ന് പറയും. അപ്പൊ ബൗണ്ടറിയിൽ അവിടുത്തെ ഒരു എന്താ വെലോസിറ്റി സീറോ ആയതുകൊണ്ട് അത് ഫ്ലോ ചെയ്യത്തില്ല. അപ്പൊ അതിന് നമ്മൾ പറയുന്നതാണ് നോ സ്ലിപ്പ് കണ്ടീഷൻ. ആ വാട്ടർ അവിടെ നിന്ന് സ്ലിപ്പ് ചെയ്ത് പോകത്തില്ല. ഓക്കെ, therefore even a straight channel has a three dimensional velocity distribution. Some measurements of straight channel velocity contours shown in figure below alla above ane. ഓക്കെ, ജസ്റ്റ് പറഞ്ഞിരിക്കാൻ ഓപ്പൺ ചാനൽ ഫ്ലോ എന്താണ്. ഓപ്പൺ ചാനൽ ഫ്ലോ എന്ന് പറയുന്നത് ക്ലോസ്ഡ് ഡക്റ്റിനും വരും, പാർഷ്യലി ഫുൾ ആണെങ്കിൽ നമുക്ക് അതിന് ഓപ്പൺ ചാനൽ എന്ന് പറയാം. ഓക്കെ, ദെൻ വാട്ട് ദ കൈൻഡ്സ് ഓഫ് ഓപ്പൺ ചാനൽ. അപ്പൊ ഈ പറഞ്ഞതൊന്നും കൂടെ ഇൻഡെപ്തിലോട്ട് പറയണേ. ഏതൊക്കെ കൈൻഡ്സ് ഉണ്ട്? കനാൽസ് ഉണ്ട്, ഫ്ലൂംസ് ഉണ്ട്, ചൂട്ട് ഉണ്ട്, ഡ്രോപ്പ്, കൾവേർട്ട് ആൻഡ് ഓപ്പൺ ഫ്ലോ ടണൽ. ഇത് ചില ടേംസ് നിങ്ങൾക്ക് അറിയാം. കനാൽ കേട്ടിട്ടുണ്ട്. ഇനി കൾവേർട്ട് എന്ന് പറഞ്ഞാൽ എന്താ? കൾവേർട്ട് മീൻസ് ഇറ്റ് ഈസ് എ ടൈപ്പ് ഓഫ് ബ്രിഡ്ജ് ആണ്. ആ സ്പാന് ഒരു 6 മീറ്റർ കുറവായിട്ടുള്ള സ്പാന് നമ്മൾ പറയുന്ന പേരാണ് കൾവേർട്ട്. ഓക്കെ, ദെൻ ഫ്ലൂം. ഫ്ലൂ മീൻസ് നമ്മൾ ലാബ് എക്സ്പെരിമെന്റ്, ലാബിലൊക്കെ നമ്മൾ എക്സ്പെരിമെന്റ് ചെയ്യുമ്പം ഇതുപോലെ റെക്റ്റാങ്കുലർ സെക്ഷൻ നമ്മൾ പ്രൊവൈഡ് ചെയ്യുകയൊക്കെ ചെയ്യും. അപ്പൊ ആ റെക്റ്റാങ്കുലർ സെക്ഷൻ ആണ് നമ്മൾ പറയുന്നത് ഫ്ലൂംസ് എന്ന്. ദെൻ ചൂട്ട്. ചൂട്ടും സൈഡ് ചാനലിൽ കൂടെ നമ്മൾ എന്താ വാട്ടർ സ്പിൽ ബേസിലൊക്കെ നമ്മൾ വാട്ടർ ഡിസ്പോസ് ചെയ്യാൻ വേണ്ടി ഒരു ചെറിയൊരു ചാനൽ കൺസ്ട്രക്ട് ചെയ്യുന്നതാണ് ചൂട്ട്. ഡ്രോപ്പ് ഇതെല്ലാം ഓരോ ഓപ്പൺ ചാനലാണ്. ഓക്കെ, പേരൊന്ന് മെൻഷൻ ചെയ്ത് വിട്ടാൽ മതി. കനാൽ ഈസ് യൂഷ്വലി എ ലോങ് ആൻഡ് മൈൽഡ് സ്ലോപ്ഡ് ചാനൽ ബിൽറ്റ് ഇൻ ഗ്രൗണ്ട്. നമുക്കറിയാം കനാലിന്റെ ക്രോസ് സെക്ഷൻ എല്ലാവർക്കും അറിയാം, ഒരു ട്രപ്പിസോഡൽ ആണ്, അതൊരു സ്ലോപ്പ് വരുന്നുണ്ട്. ഓക്കെ, ഗ്രൗണ്ടിലാണ് നമ്മൾ കൺസ്ട്രക്ട് ചെയ്യുന്നത്. ദെൻ ഫ്ലൂം, ഇതാണ് ഫ്ലൂം. പിന്നെ പ്രാക്ടിക്കൽ ലെവലിൽ നോക്കുമ്പോൾ ഫ്ലൂം ഇവിടെ ആണ്, കാരണം നമ്മളൊരു കിണറൊക്കെ കൺസ്ട്രക്ട് ചെയ്ത് വെല്ലൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നിന്ന് വാട്ടർ കളക്ട് ചെയ്ത് നമ്മുടെ ഇറിഗേഷന്റെ ആ ഒരു ഫീൽഡിലോട്ടൊക്കെ കൊണ്ടുപോകാൻ നമ്മൾ കൺസ്ട്രക്ട് ചെയ്യുന്ന ചാനലിന് പറയുന്ന പേരാണ് ഫ്ലൂം. ഫ്ലൂം ഈസ് എ ചാനൽ യൂഷ്വലി സപ്പോർട്ടഡ് ഓൺ ഓർ എബോവ് ദി സർഫസ് ഓഫ് ഗ്രൗണ്ട് ടു ക്യാരി വാട്ടർ അക്രോസ് എ ഡിപ്രഷൻ. ഓക്കെ, ചൂട്ട് ഈസ് എ ചാനൽ ഹാവിംഗ് സ്റ്റീപ് സ്ലോപ്പ്. ഇതുണ്ട്, നല്ല സ്റ്റീപ്പ് സ്ലോപ്പ് കൊടുക്കുന്നതാണ് ചൂട്ട്. ആക്ച്വലി ഞാൻ പറഞ്ഞു റിസർവോയറിലൊക്കെ നമ്മൾ മെയിൻ ആയിട്ട് സ്പിൽ വേസ് പ്രൊവൈഡ് ചെയ്യും. ഈ സ്പിൽവേ എന്ന് പറഞ്ഞാൽ എന്താ? സ്പിൽവേ എന്ന് പറയുന്നത് എക്സസ് വാട്ടർ, ഡാമിലൊക്കെ എക്സ്ട്രാ വാട്ടർ വരുമ്പോഴത്തേക്ക് ആ വാട്ടറിനെ നമ്മൾ കളക്ട് ചെയ്ത്
താഴത്തെ റിവറിൽ കൊണ്ട് അതിന്റെ ഡൗൺ സ്ട്രീമിൽ റിവറിൽ കൊണ്ട് ഡിസ്പോസ് ചെയ്യിക്കുന്ന ആ ഒരു സ്ട്രക്ചറിനെയാണ് നമ്മൾ സ്പിൽവേ എന്ന് പറയുന്നത്. അപ്പൊ ഈ സ്പിൽവേ തമ്മിൽ നമ്മൾ പല രീതിയിൽ കൺസ്ട്രക്ട് ചെയ്യും. അപ്പൊ ഇറ്റ് ഈസ് എ ടൈപ്പ് ഓഫ് സ്പിൽവേ എന്ന് പറയാം. സ്റ്റീപ് സ്ലോപ്പ് പ്രൊവൈഡ് ചെയ്ത് വാട്ടർ നമ്മൾ താഴെ ഡിസ്ചാർജ് ചെയ്യിക്കുന്ന ആ ഒരു ചാനലിന് പറയുന്നതാണ് ചൂട് സ്പിൽവേ, അല്ലെങ്കിൽ ആ ഒരു ചൂട് ചാനൽ നമ്മൾ പറയും. ഓക്കെ, ദെൻ കൾവേർട്ട്. കൾവേർട്ട് ഈസ് എ കവേർഡ് ചാനൽ ഫ്ലോയിങ് പാർഷ്യലി ഫുൾ വിച്ച് ഈസ് ഇൻസ്റ്റാൾഡ് ടു ഡ്രെയിൻ വാട്ടർ ത്രൂ ഹൈലി ആൻഡ് റെയിൽ റോഡ് എംപാക്ക്മെന്റ്. ഇപ്പൊ ഈ കാണിച്ചിരിക്കുന്നതാണ് കൾവേർട്ട്. നമ്മുടെ മേലെ ഒരു ചെറിയൊരു ബ്രിഡ്ജ് പോലെ നമുക്ക് കാണും, അത് പാർഷ്യലി ഫിൽഡ് ആണ്. ദെൻ ഓപ്പൺ ഫ്ലോ ടണൽ. ഓക്കെ, ടണൽ ഇതൊക്കെ മെയിൻലി സീവേജ് ക്യാരി ചെയ്യാനൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ടണൽ ഈസ് എ കമ്പാരറ്റീവ്ലി ലോങ് കവേർഡ് ചാനൽ യൂസ്ഡ് ടു ക്യാരി വാട്ടർ ത്രൂ എ ഹിൽ ഓർ എനി ഒബ്സ്ട്രക്ഷൻ ഓൺ ദി ഗ്രൗണ്ട്. ഓക്കെ, നമുക്ക് മെയിൻലി സീവേജ് ഡിസ്പോസ് ചെയ്യാൻ ടണൽസ് പോലെ കൺസ്ട്രക്ട് ചെയ്യും, ഇല്ലെങ്കിൽ വലിയ വാട്ടർ പവർ ഇറിഗേഷൻ പ്രൊജക്റ്റിലൊക്കെ വാട്ടർ ക്യാരി ചെയ്യാനും നമ്മൾ ഇതുപോലെ ക്ലോസ്ഡ് ടണൽസ് കൺസ്ട്രക്ട് ചെയ്യും. അപ്പൊ അതൊന്നും ഫുള്ളി എന്താ വാട്ടർ അതിനകത്ത് കാണത്തില്ല, പാർഷ്യലേ കാണത്തുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ അതിനെ ഓപ്പൺ ചാനലിനകത്ത് ക്ലാസിഫൈ ചെയ്യുന്നത്. ഓക്കെ, ദെൻ ദ ഡിഫറൻസ് ബിറ്റ്വീൻ പൈപ്പ് ഫ്ലോ ആൻഡ് ഓപ്പൺ ചാനൽ ഫ്ലോ. ഓക്കെ, നമുക്കൊരു ടോപ്പിക്കാണ് ഇത്, ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാം. ഓക്കെ, പൈപ്പ് എന്താണെന്ന് എല്ലാവർക്കും അറിയാം. പൈപ്പ് ഈസ് അസ്യൂം ടു ബി കംപ്ലീറ്റ്ലി ഫുൾ ഓഫ് ഫ്ലോയിങ് ഫ്ലൂയിഡ്. ഇപ്പം എല്ലാ നമ്മൾ പൈപ്പ് ഫ്ലോ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഓൾറെഡി എന്താ മാനോമീറ്റേഴ്സ് ഒക്കെ പഠിച്ചു, പൈപ്പിൻ്റെ അകത്തുള്ള പ്രഷർ ഡിഫറൻസ്. അപ്പോൾ അതിനകത്ത് എല്ലാം നമ്മൾ കൺസിഡർ ചെയ്തിരിക്കുന്നത് പൈപ്പിനകത്ത് എപ്പോഴും ഫുൾ ഓഫ് ഫ്ലൂയിഡാണെന്നാണ് കൺസിഡർ ചെയ്തിരിക്കുന്നത്. അത് പാർഷ്യലി ആവുകയാണെങ്കിൽ അറിഞ്ഞിരിക്കുക അത് പൈപ്പ് ഫ്ലോ എന്നല്ല പറയുന്നത്, ദാറ്റ് ഈസ് എ ടൈപ്പ് ഓഫ് ഓപ്പൺ ചാനൽ ഫ്ലോ. ഓക്കെ, ഇനി ഡ്രൈവിംഗ് ഫോഴ്സ് ഫോർ ഓപ്പൺ ചാനൽ ഈസ് ഓൺലി ഗ്രാവിറ്റി. നമ്മൾ പറഞ്ഞു ഓപ്പൺ ചാനലിലെ ഡ്രൈവിംഗ് ഫോഴ്സ് എന്ന് പറയുന്നത് ഗ്രാവിറ്റിയാണ്. അപ്പോൾ ഈ പൈപ്പിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളൊരു ഗ്രേഡിയൻറ്റ് പ്രൊവൈഡ് ചെയ്യും. ഇപ്പോൾ പൈപ്പിൽ നമ്മൾ ആർട്ടിഫിഷ്യൽ ആണ് പൈപ്പ് എന്ന് പറഞ്ഞാൽ, അപ്പോൾ അത് ഗ്രാവിറ്റിയിൽ ഫ്ലോ ചെയ്യണമെങ്കിൽ നമ്മളൊരു ചെറിയൊരു ചരിവ് അവിടെ നമ്മൾ കൊടുത്തിട്ടാണ് അവിടെ ഫ്ലോ കണ്ടക്ട് ചെയ്യുന്നത്. പൈപ്പ് ഫ്ലോ ഈസ് ഡ്രിവൺ ബൈ പ്രഷർ ഡിഫറൻസ് ആൻഡ് ഗ്രാവിറ്റി. ഇഫ് നോട്ട് ഹൊറിസോണ്ടൽ, ദാറ്റ് മീൻസ് എ പ്രഷർ ഒരു ഗ്രേഡിയൻറ്റ് അവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനി മെയിനായിട്ട് ഒന്ന് കമ്പയർ ചെയ്യാൻ നോക്കാം ഓപ്പൺ ചാനൽ ഫ്ലോയും പൈപ്പ് ഫ്ലോയും. ഇപ്പോൾ എന്താ നിങ്ങൾക്ക് ഇത് ഓപ്പൺ ചാനൽ ഫ്ലോ നാച്ചുറല് ആർട്ടിഫിഷ്യലൊക്കെ കാണിച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒരു ബ്രീഫായിട്ടൊരു കമ്പാരിസൺ നമുക്ക് നോക്കാം. കോസസ് ഓഫ് ഫ്ലോ. ഓക്കെ, ഈ എങ്ങനെയാണ് ഈ രണ്ട് ചാനലിലും ഫ്ലോ നടക്കുന്നതെന്ന് പറഞ്ഞാൽ, ഫസ്റ്റ് വൺ, ഓപ്പൺ ചാനൽ ഫ്ലോ ഓൾറെഡി നമുക്കറിയാം ഗ്രാവിറ്റി ഫോഴ്സ് മൂലമാണ് ഫ്ലോ നടക്കുന്നത്. ഓക്കെ, ഇനി പൈപ്പ് ഫ്ലോയ്ക്കകത്ത് എന്താ പറഞ്ഞത്, നമ്മൾ എക്സ്ട്രാ ഒരു ഗ്രേഡിയൻ്റ് ഇവിടെ പ്രൊവൈഡ് ചെയ്യണം, ഹൈഡ്രോളിക് പ്രഷർ ഓർ പ്രഷർ ഫോഴ്സ് അലോങ് ദ ഡയറക്ഷൻ ഓഫ് ഫ്ലോ. അപ്പോൾ ആ ഒരു ഫ്ലോ ഡയറക്ഷന് ഒരു ഹൈഡ്രോളിക് പ്രഷർ നമ്മൾ കൊടുക്കുന്നത് കാരണമാണ് ഏത് ഫ്ലോ ചെയ്യുന്നത് പൈപ്പ് ഫ്ലോയ്ക്കകത്ത് നടക്കുന്നത്. ദെൻ ക്രോസെക്ഷണൽ ഷേപ്പ്. ഓക്കെ, ക്രോസെക്ഷണൽ ഷേപ്പ് ഓപ്പൺ ചാനലിനകത്ത് ഏത് സെക്ഷൻ വേണേലും ആവാം, ക്യാൻ ഹാവ് എനി ഷേപ്പ്, ട്രയാങ്കുലർ സെക്ഷൻ ആയിരിക്കാം ചിലപ്പം, അല്ല നാച്ചുറൽ ആണെങ്കിൽ ട്രയാങ്കുലർ, റെക്റ്റാങ്കുലർ, ബോട്ടം സർക്കുലർ, അങ്ങനെ പല പല ഷേപ്പ് നമുക്ക് പ്രൊവൈഡ് ചെയ്യാം. ഇറ്റ് മേ ചേഞ്ച് അലോങ് ദ ഫ്ലോ ഡയറക്ഷൻ ആസ് വെൽ ആസ് വിത്ത് ടൈം. ഇപ്പോൾ ആദ്യമേ ഒരു റെക്റ്റാങ്കിൾ ആയിട്ട് നിൽക്കുന്ന ഒരു ചാനലിൽ കൂടെ വെള്ളം പോകുമ്പോഴത്തേക്കും എന്തെങ്കിലും ഡെപ്പോസിഷനും കാര്യങ്ങളും ഒബ്സ്ട്രക്ഷനൊക്കെ വരുമ്പോൾ പെതുക്കെ പെതുക്കെ സിൽറ്റ് ഡെപ്പോസിഷനൊക്കെ നടക്കും. അപ്പോൾ ആ ഒരു റെക്റ്റാങ്കുലർ ഷേപ്പ് ചിലപ്പോൾ ഒരു ട്രയാങ്കുലർ ഷേപ്പ് അല്ലാട്ട് മാറും. ഇനി ഒരുപാട് ഇറോഷൻ ഒക്കെ നടക്കുവാണെങ്കിൽ അതൊരു ട്രിപ്പിസോഡിൽ അല്ലെങ്കിൽ സർക്കുലർ സെക്ഷനിലോട്ടൊക്കെ മാറും. അതുകൊണ്ട് ഓപ്പൺ ചാനൽ ഫ്ലോ ഫിക്സ്ഡ് അല്ല, വേരി ചെയ്തുകൊണ്ടിരിക്കും ഷേപ്പ്. പക്ഷെ പൈപ്പ് ഫ്ലോ ഏതായിരിക്കും, യൂഷ്വലി നമ്മൾ പൈപ്പ് പ്രൊവൈഡ് ചെയ്യുന്ന ഷേപ്പ് ഏതാ, സർക്കുലർ ക്രോസ് സെക്ഷനിലാണ് പൈപ്പ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ദെൻ റഫ്നെസ് കോഎഫിഷ്യന്റ്. റഫ്നെസ് എന്ന് പറഞ്ഞാൽ റെസിസ്റ്റ് ചെയ്യാനുള്ള പവർ, ആ ഒരു ബോട്ടം സർഫസ്. ഓക്കെ, അതുപോലെ ഈ ഓപ്പൺ ചാനൽ ഫ്ലോയ്ക്കകത്തും റഫ്നെസ് കോഎഫിഷ്യന്റ് ചേഞ്ച് ചെയ്യും. പല പല സോയിലുമായിട്ട് വരുമ്പോൾ അതിന് പല റഫ്നെസ് ആയിരിക്കും വരുന്നത്, അത് വേരി ചെയ്യും. ഓക്കെ, ബട്ട് ഇൻ പൈപ്പ് ഫ്ലോ ദ റഫ്നെസ് ഈസ് എ ഫിക്സ്ഡ് ക്വാണ്ടിറ്റി ആൻഡ് ഡിപ്പെൻഡ് ഓൺ ദ പൈപ്പ് മെറ്റീരിയൽ. ഓക്കെ, പക്ഷേ എന്താ പൈപ്പ് ഫ്ലോയ്ക്കകത്ത് നമ്മൾ കോൺസ്റ്റന്റ് ആണെന്ന് പറയും. ഇപ്പോൾ സപ്പോസ് പി വി സി പൈപ്പ് യൂസ് ചെയ്യുവാണെങ്കിൽ അതിനെല്ലാം ഒരേ റഫ്നെസ് ആയിരിക്കും, പക്ഷേ കാസ്റ്റ് ആൻഡ് പൈപ്പ് വരുമ്പോൾ കുറച്ച് വേരി ചെയ്യും. അപ്പോൾ അതിൻ്റെ മെറ്റീരിയലിനെ ഡിപ്പെൻഡ് ചെയ്യും. ഓക്കെ, അപ്പോൾ റഫ്നെസ് പൈപ്പ് ഫ്ലോയിൽ കോൺസ്റ്റൻ്റ് ആയിരിക്കും, സെയിം മെറ്റീരിയലാണെങ്കിൽ കോൺസ്റ്റൻ്റ് ആയിരിക്കും. മെറ്റീരിയൽ മാറുന്നതനുസരിച്ച് റഫ്നെസ്സും പൈപ്പ് ഫ്ലോയ്ക്കകത്ത് മാറും. ദെൻ സർഫസ്. ഓക്കെ, ഓപ്പൺ ചാനൽ മസ്റ്റ് ഹാവ് എ ഫ്രീ സർഫസ്. ഇനി പൈപ്പ് ഫ്ലോയ്ക്കകത്ത് നിർബന്ധമില്ല ഫ്രീ സർഫസ് വേണം, നോ ഫ്രീ സർഫസ്. നമ്മളെപ്പോഴും പൈപ്പ് ഫ്ലോ അസ്യൂം ചെയ്യുന്നത് ഇറ്റ് ഈസ് എന്താ ഫ്ലോ വിത്ത് ഫുൾ ഓഫ് വാട്ടർ അല്ലെ ഫുൾ ഓഫ് ഫ്ലൂയിഡാന്ന് നമ്മൾ അസ്യൂം ചെയ്യുന്നത്. ഓക്കെ ആണല്ലോ, അപ്പോൾ ഇത്രയാണ് മെയിനായിട്ട് കമ്പാരിസൺ ബിറ്റ്വീൻ ഓപ്പൺ ചാനൽ ഫ്ലോ ആൻഡ് പൈപ്പ് ഫ്ലോ.
ഇനി നമ്മൾ മെയിൻ ആയിട്ട് നോക്കുന്നത് ഇതും ഈ ഒരു പറഞ്ഞ കമ്പാരിസൺ തന്നെയാണ്. എങ്ങനെയാണോ നിങ്ങൾക്ക് എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്നത് അത് നിങ്ങൾ റെഫർ ചെയ്ത് പഠിക്കുക. ഓക്കെ, ഇനി നമ്മൾ മെയിൻ ആയിട്ട് കടക്കുന്നത് ഇതിന്റെ ജിയോമെട്രിക് എലമെന്റ്സ് ആണ്. ഓപ്പൺ ചാനൽ ഫ്ലോയുടെ ജിയോമെട്രിക് എലമെന്റ്സ് ആണ്. ദാറ്റ് മീൻസ് അതിന്റെ ടോപ്പ് വിഡ്ത് എന്താണ്, ഡെപ്ത് എന്താണ്, വിഡ്ത് എന്താണ്, അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോവാണ്. ഓക്കെ, ശ്രദ്ധിക്കണേ, കാരണം നമ്മൾ കൂടുതലും റെക്റ്റാങ്കുലർ ചാനൽ ഒക്കെ പറയുമ്പോൾ ഓപ്പൺ ചാനൽ, ആക്ച്വലി ഒരു ഓപ്പൺ ചാനൽ ഫ്ലോ എന്ന് പറയുന്ന റെക്റ്റാങ്കുലർ ഷേപ്പ് അല്ല. നമുക്കറിയാം ഓപ്പൺ ചാനൽ എന്ന് പറയുന്ന നാച്ചുറൽ ക്രോസ് സെക്ഷൻ റെക്റ്റാങ്കുലർ അല്ല. പക്ഷെ നമ്മൾ എപ്പോഴും നമ്മളുടെ എന്താ കാൽക്കുലേഷൻ ഈസി ആക്കാൻ വേണ്ടിയാണ് ആ ഒരു റെക്റ്റാങ്കുലർ ചാനലായിട്ട് എടുക്കുന്നത്, അല്ല ട്രപ്പിസോയിഡൽ ചാനല് അങ്ങനെയൊക്കെ നമ്മൾ കൂടുതലും എടുക്കുന്നത്. ഇനി അതിൻ്റെ ജിയോമെട്രിക് എലമെന്റ്സ് എന്താണ്, ഡെപ്ത്, എന്താണ് വിഡ്ത്ത്, എന്താണ് ഹൈറ്റ്, നോർമൽ ഡെപ്ത് എന്താണ്, വേരിയിങ് ഡെപ്ത് എന്താണ്, അങ്ങനെ ഫ്ലോ ഡെപ്ത് എന്താണ്, അങ്ങനെ കുറേ ടേംസ് നമുക്ക് വരും. ഓക്കെ, ഈ ഒരു പിക്ചർ ജസ്റ്റ് ഞാനൊന്ന് പറയുക, ഇൻ ഡെപ്ത് ഞാനൊന്ന് ബ്രീഫ് എക്സ്പ്ലെയിൻ ചെയ്യാം. ആദ്യം ഇത് കാണിച്ചൊരു ട്രപ്പിസോയിഡൽ സെക്ഷൻ ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഓക്കെ, ട്രപ്പിസോയിഡൽ സെക്ഷൻ എന്ന് പറയുന്നത് നമ്മൾ മെയിൻ ആയിട്ട് ആർട്ടിഫിഷ്യൽ ചാനൽ ആയിരിക്കും ട്രപ്പിസോയിഡൽ കനാൽ, നമ്മൾ ട്രപ്പിസോയിഡൽ സെക്ഷൻ ആയിരിക്കും പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ ഇതെന്ന് പറയുന്നത് അതിന്റെ ഫ്രണ്ട് വ്യൂ ആണ്. ഇനി ഇതൊന്ന് അതിന്റെ സെക്ഷൻ ആണ് ഈ കാണിച്ചിരിക്കുന്നത്. ഓക്കെ, ഇപ്പൊ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാം, നമ്മൾ ഇനി ഓപ്പൺ ചാനലൊക്കെ വരയ്ക്കുമ്പോൾ നമ്മൾ ഓപ്പൺ ചാനൽ ഫ്ലോ ചെയ്യുന്ന എന്തിലായിരിക്കും, ഗ്രാവിറ്റി ഫോഴ്സിലായിരിക്കും ഓപ്പൺ ചാനൽ ഫ്ലോ ചെയ്യുന്നത്. ഓക്കെ, ഗ്രാവിറ്റി ഫോഴ്സിൽ ഫ്ലോ ചെയ്യണമെങ്കിൽ ചെറിയൊരു ചരിവ് വേണമല്ലോ, ഒരു ഹൊറിസോണ്ടൽ ആയിട്ടിരിക്കുന്ന അല്ലെങ്കിൽ ഒരു ചരിഞ്ഞിച്ചിരി പൊങ്ങിയിരിക്കുന്ന എന്തായാലും ഗ്രാവിറ്റി ഫോഴ്സിൽ ഫ്ലോ ചെയ്യത്തില്ല. അപ്പൊ എന്ത് കാണും, ആ ഒരു ചാനൽ ബോട്ടത്തിന് ഹൊറിസോണ്ടൽ ആയിട്ടൊരു ചെറിയൊരു സ്ലോപ്പ് കാണാം. സ്ലോപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ ഫ്ലോ നടക്കത്തുള്ളൂ. ഓക്കെ, അപ്പൊ അവിടെ ഒരു ചാനൽ ബെഡ്, ഇതാണ് ചാനൽ ബെഡ്, ഈ ഹാച്ച് ചെയ്തിരിക്കുന്നതാണ് ചാനൽ ബെഡ്, അത് ഹൊറിസോണ്ടലുമായിട്ട് ആംഗിൾ മേക്ക് ചെയ്യുന്നുണ്ട്, തീറ്റ എന്ന് പറയുന്ന ഒരു ആംഗിൾ മേക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, പിന്നെ രണ്ട് സെക്ഷൻ നമ്മൾ കൺസിഡർ ചെയ്യുക, സെക്ഷൻ വണ്ണും സെക്ഷൻ ടൂവും. ഇനി ഇതിൻ്റെ അകത്ത് ടേംസ് എന്തെങ്കിലും, പിന്നെ നമ്മളൊരു ഡേറ്റം, നമ്മൾ എന്താ ബെർണോളീസ് ഇക്വേഷൻ ഒക്കെ പഠിച്ചപ്പോൾ ഒരു ഡേറ്റം ലൈനൊക്കെ കൺസിഡർ ചെയ്തു. ദെൻ വൈ, വൈ എന്ന് പറഞ്ഞ ടേം നോക്കിയേ, വൈ ഈസ് ഡെപ്ത് ഓഫ് ഫ്ലോ. ഓക്കെ, ഇവിടെ വൈ നമുക്ക് തന്നിട്ടുണ്ട്, വൈ എന്ന് പറയുന്നത് ഡെപ്ത് ഓഫ് ഫ്ലോ ആണ്. എന്താണ്, ഈ പിക്ചറിനകത്ത് വൈ എന്ന് പറയുന്നത് ഡെപ്ത് ഓഫ് ഫ്ലോ ആണ്, ഡി എന്ന് പറയുന്നത് ഡെപ്ത് ഓഫ് ഫ്ലോ സെക്ഷൻ ആണ്. ഡി എന്ന് പറയുന്നത് ഡെപ്ത് ഓഫ് ഫ്ലോ സെക്ഷൻ ആണ്. ഓക്കെ, അവിടെ ഒരു കൺഫ്യൂഷൻ വരും, നല്ലതുപോലെ ഞാൻ പറയാം, നോക്കിയേ ശ്രദ്ധിക്കണേ. ഒരു മിനിറ്റ്. ഓക്കെ, ഈ പിക്ചർ നോക്കിയേ, ഞാൻ നേരത്തെ പറഞ്ഞു നമുക്കൊരു ചാനൽ ബോട്ടം ഉണ്ട്, ചാനൽ ബോട്ടം ഹൊറിസോണ്ടലായിട്ട് മേക്ക് ചെയ്യുന്ന ആംഗിളാണ് തീറ്റ. ഇനി ആ തീറ്റയ്ക്ക് നമ്മളൊരു ഡെപ്ത് വരച്ചു, ഇതെന്ന് പറയുന്നത് വാട്ടർ ലെവലാണ്. അപ്പൊ ഇത്രയും ഇതാണ് വാട്ടർ സർഫസ് ആണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പൊ അത് നോർമലായിട്ട് വരയ്ക്കുന്നത്, ദാറ്റ് ഈസ് ഇറ്റ് ഈസ് ദ നോർമൽ ഡിസ്റ്റൻസ് മെഷേർഡ് ഫ്രം ദ ചാനൽ ബോട്ടം. ചാനൽ ബോട്ടത്തിന് നോർമലായിട്ട് നമ്മൾ മെഷർ ചെയ്യുന്ന ആ ഒരു എന്താ ഡിസ്റ്റൻസിന് പറയുന്ന പേരാണ് ദാറ്റ് ഈസ് എന്താ ഡെപ്ത് ഓഫ് ഫ്ലോ. ഡെപ്ത് ഓഫ് ഫ്ലോ ഈസ് ദ വെർട്ടിക്കൽ സെക്ഷൻ മെഷേർഡ് ഫ്രം ദ ചാനൽ ബോട്ടം. ഓക്കെ, ഒന്നുകൂടി പിക്ചർ ഒന്ന് ക്ലിയർ ചെയ്ത് നോക്കാം. രണ്ട് പിക്ചർ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഫസ്റ്റ് പിക്ചറിനകത്ത് ഹൊറിസോണ്ടൽ ലൈനും ഉണ്ട്, ചാനൽ ബോട്ടം ഉണ്ട്, മേക്ക് ചെയ്യുന്ന ആംഗിൾ തീറ്റ. ഇനി ആ ഒരു ഫ്ലോയ്ക്ക് നമ്മൾ വെർട്ടിക്കലായിട്ട് മെഷർ ചെയ്യുന്നത്, ആ ഒരു ഫ്ലോയ്ക്ക് അല്ലെ ഒരു ചാനലിന് വെർട്ടിക്കലായിട്ട് മെഷർ വെർട്ടിക്കലായിട്ട് മെഷർ ചെയ്യുന്ന ഡിസ്റ്റൻസിന് പറയുന്ന പേരാണ് ഡെപ്ത് ഓഫ് ഫ്ലോ. ശ്രദ്ധിക്കുക, വൈ എന്ന് പറയുന്ന ഡെപ്ത് ഓഫ് ഫ്ലോ ആണ്, അത് നമ്മൾ മെഷർ ചെയ്യുന്നത് എങ്ങനെ, ആ ചാനലിന് വെർട്ടിക്കലായിട്ട് മെഷർ ചെയ്യുന്നതാണ് ഡെപ്ത് ഓഫ് ഫ്ലോ. ഓക്കെ ആണല്ലോ, ചാനലിന് വെർട്ടിക്കലായിട്ട്. ഇനി അതിൻ്റെ കൂടെ വരുന്ന ഡെപ്ത് ഓഫ് ഫ്ലോ സെക്ഷൻ, ഡെപ്ത് ഓഫ് ഫ്ലോയും പറഞ്ഞു, ഡെപ്ത് ഓഫ് ഫ്ലോ സെക്ഷനും പറഞ്ഞു. ഡെപ്ത് ഓഫ് ഫ്ലോ സെക്ഷൻ നോക്കിയാൽ മാർക്ക് ചെയ്തിരിക്കുന്നത് അതിലിച്ചിരി ചരിഞ്ഞായിരിക്കുന്നത്, പക്ഷേ ഈ ചരിവ് എന്ന് പറയുന്നത് ഈ ചാനലിന് നോർമൽ ലൈനാണ്. ഇത് ഒരു വെർട്ടിക്കൽ ലൈനാണ്, ആ ഒരു ഗ്രീൻ കളറിൽ കാണിച്ചിരിക്കുന്ന നോർമൽ ലൈനാണ്. അപ്പൊ ചാനലിന് നോർമലായിട്ട് വരയ്ക്കുന്ന ലൈൻ നമ്മൾ പറയുന്നതാണ് ഡെപ്ത് ഓഫ് ഫ്ലോ സെക്ഷനും, ചാനലിന് വെർട്ടിക്കലായിട്ട് വരയ്ക്കുന്ന ലൈൻ പറയുന്ന പേരാണ് ഡെപ്ത് ഓഫ് ഫ്ലോയും. ഓക്കെ ആണല്ലോ, ഡെപ്ത് ഓഫ് ഫ്ലോ എന്ന് പറയുന്നത് ചാനലിന് വെർട്ടിക്കലായിട്ടുള്ള ഡിസ്റ്റൻസ് ആണ് ഡെപ്ത് ഓഫ് ഫ്ലോ. ഇനി ഡെപ്ത് ഓഫ് ഫ്ലോ സെക്ഷൻ ഈസ് ദ നോർമൽ ലൈൻ ഡ്രോൺ ടു ദി ചാനൽ സെക്ഷൻ അല്ലെ ചാനൽ ബോട്ടം നമുക്ക് പറയാം. ഓക്കെ, ഡെഫിനിഷൻ ഒന്ന് നോക്കിയേ, ഡെപ്ത് ഓഫ് ഫ്ലോ
ഓക്കെ, ഡെപ്ത് ഓഫ് ഫ്ലോ എന്ന് പറയുന്നത് വൈ ആണ്. ഡെപ്ത് ഓഫ് ഫ്ലോ ഈസ് എ വേർട്ടിക്കൽ ഡിസ്റ്റൻസ് മെഷേർഡ് ഫ്രം ദ ചാനൽ ബോട്ടം ടു ദ ടോപ്പ് സർഫസ് ഓഫ് വാട്ടർ. ഇവിടെ എല്ലാം ശ്രദ്ധിക്കണം, നമ്മൾ വാട്ടറിന്റെ സർഫസ് വരെയാണ് മെഷർ ചെയ്യുന്നത്, അല്ലാതെ ചാനലിന്റെ ടോപ്പ് വരെയല്ല. ഇപ്പോൾ ഒരു ചാനൽ ഉണ്ട്, റെക്ടാങ്കുലർ ചാനലിന്റെ ഹൈറ്റ് എന്ന് പറയുന്നത് 3 മീറ്റർ ആണ്, പക്ഷെ വാട്ടറിന്റെ ഡെപ്ത് 1.5 ഉള്ളൂ. അപ്പോൾ വൈ എന്ന് പറയുന്നത് 1.5 ആണ്. ആ ഒരു വെർട്ടിക്കൽ ഡെപ്ത് മെഷേർഡ് ഫ്രം ദ ചാനൽ ബോട്ടം ടു ദ ടോപ്പ് സർഫസ് ഓഫ് വാട്ടർ. ഇനി ഡെപ്ത് ഓഫ് ഫ്ലോ സെക്ഷൻ. ഓക്കെ, ഫ്ലോ പറഞ്ഞു. ഇനി ഫ്ലോ സെക്ഷൻ എന്ന് പറയുന്നത് നോർമൽ ഡിസ്റ്റൻസ്. നോർമൽ എന്ന് പറയുന്നത് ആ ഒരു ചരിവുണ്ട്, ആ ഒരു ചരിഞ്ഞ് വരയ്ക്കുന്നത്. നോർമൽ ഡിസ്റ്റൻസ് മെഷർ ഫ്രം ദ ചാനൽ ബോട്ടം ടു ദ ടോപ്പ് ഓഫ് ദി വാട്ടർ ആണല്ലോ. ഇനി ഇഫ് തീറ്റ ഈസ് വെരി വെരി സ്മോൾ. ഇനി ഈ തീറ്റ ഇല്ല, തീറ്റ നമ്മൾ സ്മോൾ ആകുമ്പോൾ ഈ ഒരു ഹൊറിസോണ്ടൽ ലൈൻ സെയിം ആയിട്ട് വരും, ഈ ലൈൻ ഇവിടെ താഴോട്ട് വരും. അങ്ങനെ തീറ്റ വെരി വെരി സ്മോൾ ആണ് നമുക്ക് എടുക്കാൻ പറ്റും. വൈ ഈസ് ഈക്വൽ ടു വൈ എൻ. ഇപ്പൊ ഇഫ് ദർ ഈസ് നോ സ്ലോപ്പ് ഈസ് ഗീവൺ, ദെൻ വി ക്യാൻ അസ്യൂം തീറ്റ ഈസ് ഈക്വൽ ടു 0 ഓർ നിയർലി ഈക്വൽ ടു 0. ദെൻ വി അസ്യൂം ദാറ്റ് നോർമൽ ഡെപ്ത് ഈസ് ഈക്വൽ ടു, അല്ലെ, ഡെപ്ത് ഓഫ് ഫ്ലോ ഈസ് ഈക്വൽ ടു ഡെപ്ത് ഓഫ് ദി ഫ്ലോ സെക്ഷൻ. ഡെപ്ത് ഓഫ് ദി ഫ്ലോ സെക്ഷനെ റെപ്രസെന്റ് ചെയ്യുന്നതാണ് വൈ എൻ, അല്ലെ. നമ്മൾ നോർമൽ ഡെപ്ത് എന്ന് പറയുന്നതും ഡെപ്ത് ഓഫ് ദ ഫ്ലോ സെക്ഷന് ആണ്. ഓക്കെ ആണല്ലോ. ഇനി ക്രോസ് സെക്ഷണൽ ഏരിയ എന്ന് പറഞ്ഞാൽ എന്താ? ക്രോസ് സെക്ഷണൽ ഏരിയ നമുക്കറിയാം, നമ്മളൊരു ചാനലുണ്ട്, അവിടെ ഒരു പർട്ടിക്കുലർ സെക്ഷൻ കൺസിഡർ ചെയ്യുവാണെങ്കിൽ ആ സെക്ഷന്റെ ഏരിയയ്ക്ക് പറയുന്നതാണ് ക്രോസ് സെക്ഷണൽ ഏരിയ. ദ സെക്ഷണൽ ഏരിയ വിച്ച് ഈസ് നോർമൽ ടു ദ ഫ്ലോ ഓഫ് നോർമൽ ടു ദ ഫ്ലോ ഡയറക്ഷൻ. ഫ്ലോ ഡയറക്ഷന് നോർമലായിട്ട് നമ്മൾ ക്രോസ് സെക്ഷൻ എടുക്കുന്നതിൻ്റെ ഏരിയയ്ക്കാണ് ക്രോസ് സെക്ഷണൽ ഏരിയ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഫിഗർ ഒന്നും കൂടെ നമ്മൾക്ക് നോക്കാം. വൈ എന്ന് പറയുന്നത് ഇവിടെ ഇവിടെ വൈ എന്ന് പറയുന്ന ഡെപ്ത് ഓഫ് ഫ്ലോ. ഇനി ഇച്ചിരി കൂടെ ക്ലിയർ ആവാൻ വേണ്ടി ഈ പിക്ചർ ശ്രദ്ധിച്ചാൽ മതി, കറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ക്ലിയർ ആവും. ഇനി ജോമെട്രിക് എലമെന്റ്, ഇപ്പൊ ഡെപ്തിന്റെ കാര്യം പറയാനാണ് ഞാൻ ആ ചരിഞ്ഞ ഫിഗറൊക്കെ വരച്ച്. ഇനി നോക്കിയേ, ഒരു നോർമൽ ചാനൽ നമുക്ക് തന്നിട്ടുണ്ട്, ഒരു നാച്ചുറൽ ചാനൽ തന്നിട്ടുണ്ട്, അതിന്റെ ക്രോസ് സെക്ഷൻ സപ്പോസ് എ എന്ന് വിചാരിക്കുക. ഇനി അത് വാട്ടർ സർഫസ് നമുക്ക് തന്നിട്ടുണ്ട്. ഇനി എന്താണ് ടോപ്പ് വിഡ്ത്? ദ ടോപ്പ് വിഡ്ത് എന്ന് പറഞ്ഞാൽ എന്താ? ഓക്കെ, ടോപ്പ് വിഡ്ത് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അതിന്റെ ടോപ്പിലെ വിഡ്ത്. പക്ഷെ ഒരു കാര്യം നോക്കുക, ടോപ്പിൽ എവിടെ വരെയുള്ള വിഡ്ത്താ, ചാനൽ വരെയുള്ള വിഡ്ത്താണോ വാട്ടറിന്റെ വിഡ്ത്താണോ എന്ന് അറിഞ്ഞിരിക്കുക. ഓക്കെ, ഓക്കെ, ടോപ്പ് വിഡ്ത് എന്ന് പറയുന്നത് വിഡ്ത് ഓഫ് ദ ചാനൽ സെക്ഷൻ അറ്റ് ദ ഫ്രീ സർഫസ്. ദാറ്റ് മീൻസ് ഫ്രീ സർഫസ് ഓഫ് വാട്ടർ. വാട്ടർ വരെയുള്ള ഫ്രീ സർഫസ് വരെ മെഷർ ചെയ്യുന്ന വിഡ്ത്തിന് പറയുന്നതാണ് ദ ടോപ്പ് വിഡ്ത്. ഓക്കെ, ടോപ്പ് വിഡ്ത് എന്ന് പറയുന്ന വാട്ടർ സർഫസിന്റെ അവിടം വരെ മെഷർ ചെയ്യുന്ന ഹൊറിസോണ്ടൽ, ടോപ്പിൽ മെഷർ ചെയ്യുന്ന ഹൊറിസോണ്ടൽ ഡിസ്റ്റൻസ് ആണ് ടോപ്പ് വിഡ്ത്. ദെൻ ദ വാട്ടർ ഏരിയ, ഏരിയ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇതിന്റെ ക്രോസ് സെക്ഷണൽ ഏരിയ. ഇസ് എ ക്രോസ് സെക്ഷണൽ ഏരിയ ഓഫ് ദി ഫ്ലോ നോർമൽ ടു ദ ഡയറക്ഷൻ ഓഫ് ഫ്ലോ. നോർമൽ ടു ദ ഡയറക്ഷൻ എന്ന് മനസ്സിലായി, ആ ഒരു ലൈന് നോർമലായിട്ട് വരയ്ക്കുന്നത് ആ നോർമൽ ഡയറക്ഷൻ ആ ഒരു സെക്ഷന്റെ ഏരിയക്കാണ് വാട്ടർ ഏരിയ എന്ന് പറയുന്നത്. ഇനി വെറ്റഡ് ഏരിയ നമ്മളൊരു ടേം പറയും, അത് കൂടുതലും വാട്ടർ ഏരിയ വെറ്റഡ് ഏരിയ എന്ന് തന്നെ പറയുന്നത്. ബിക്കോസ് വെറ്റഡ് ഏരിയ എന്ന് പറഞ്ഞാൽ എത്രമാത്രം പോർഷൻ ഈ വാട്ടറുമായിട്ട് ടച്ച് ചെയ്യുന്നു ഇപ്പോൾ ഉണ്ട്, ആ ഒരു ചാനലിൻ്റെ ഏതെല്ലാം പോർഷൻ വാട്ടറുമായിട്ട് കോണ്ടാക്ട് വരുന്നുണ്ടോ ആ പോർഷൻ്റെ മാത്രം ഏരിയ എടുക്കുന്നതിനാണ് വെറ്റഡ് ഏരിയ എന്ന് പറയുന്നത്. അപ്പോൾ വെറ്റഡ് ഏരിയ എന്ന് പറയുമ്പോൾ കൺസിഡർ ചെയ്യേണ്ടത് വാട്ടറിൻ്റെ ഡെപ്തും അതിൻ്റെ ആ ഒരു എത്ര ചാനലിൻ്റെ വിഡ്ത്തുമാണ്. പക്ഷെ ക്രോസ് സെക്ഷണൽ ഏരിയ നോർമലി പറയുമ്പോൾ ചാനലിൻ്റെ എടുക്കണം കേട്ടോ. വെറ്റഡ് ഏരിയ എന്ന് പറയുമ്പോൾ ജസ്റ്റ് അതിൻ്റെ മാത്രം പോർഷൻ എടുത്താൽ മതി. ഇനി വെറ്റഡ് പെരിമീറ്റർ എന്ന് പറഞ്ഞാൽ എന്താ? പെരിമീറ്റർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അതിൻ്റെ സൈഡിൻ്റെ എല്ലാം ലെങ്ത് ആഡ് ചെയ്യുന്നത്. അപ്പോൾ വെറ്റഡ് പെരിമീറ്റർ എന്ന് പറഞ്ഞാൽ ഏതൊക്കെ പോർഷനുമായിട്ട് വാട്ടർ കോണ്ടാക്ട് വരുന്നുണ്ടോ ആ സൈഡെല്ലാം കൂടെ നമ്മൾ ആഡ് ചെയ്യുന്നതിന് പറയുന്നതാണ് വെറ്റഡ് പെരിമീറ്റർ. അപ്പോൾ ഇതെല്ലാം വാട്ടറുമായിട്ട് കോണ്ടാക്ട് വരുന്ന കാര്യങ്ങളാണ്. വെറ്റഡ് പെരിമീറ്റർ ഈസ് ദ ലെങ്ത് ഓഫ് ദ ലൈൻ ഓഫ് ഇന്റർസെക്ഷൻ ഓഫ് ദ ചാനൽ വെറ്റഡ് സർഫസ് വിത്ത് എ ക്രോസ് സെക്ഷണൽ പ്ലെയിൻ നോർമൽ ടു ദ ഡയറക്ഷൻ ഓഫ് ഫ്ലോ. ഡെഫിനിഷൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ചാൽ മതി, നമ്മളിത് റെക്ടാങ്കുലർ ചാനൽ ആണെങ്കിൽ അല്ലെങ്കിൽ സർക്കുലർ ആണെങ്കിൽ ഇത്രയും പോർഷന്റെ മാത്രം എന്താ ആ ഒരു സർക്കംഫറൻസ് മെഷർ ചെയ്തെടുക്കുക. റെക്ടാങ്കിൾ ആണെങ്കിൽ അതിൻ്റെ സൈഡ് ബോട്ടം പിന്നെ ഒരു സൈഡും ടച്ച് ചെയ്തിരിക്കുക, അത്രയും പോർഷൻ വെറ്റഡ് പെരിമീറ്റർ ആയിട്ട് എടുക്കുക. ഇനി രണ്ട് ടേം ആണ് വരുന്നത്, ഹൈഡ്രോളിക് റേഡിയസും ആൻഡ് ഹൈഡ്രോളിക് ഡെപ്ത്. ഓക്കെ, പുതിയ ടേംസ് ആണ്, ഹൈഡ്രോളിക് റേഡിയസ് ആൻഡ് ഹൈഡ്രോളിക് ഡെപ്ത്. ഹൈഡ്രോളിക് റേഡിയസ് ഈസ് റെപ്രസെന്റഡ് ബൈ ദ ലെറ്റർ ക്യാപിറ്റൽ ആർ, ദറ്റ് ഈസ് ഈക്വൽ ടു വെറ്റഡ് ഏരിയ ബൈ വെറ്റഡ് പെരിമീറ്റർ.
ഓക്കെ, ആർ ഈസ് ഈക്വൽ ടു, നിങ്ങൾക്ക് ഒരുപാട് തവണ യൂസ് ചെയ്യേണ്ട ഒരു ടേമാണ് ഹൈഡ്രോളിക് റേഡിയസ്. ഹൈഡ്രോളിക് റേഡിയസ് മീൻസ് ആർ ഈസ് ഈക്വൽ ടു വെറ്റഡ് എ ബൈ പി എന്ന് പറയും. എ എന്ന് പറഞ്ഞ അറിഞ്ഞിരിക്കുക, ഇറ്റ് ഈസ് വെറ്റഡ് ഏരിയ ആൻഡ് പി ഈസ് ദ വെറ്റഡ് പെരിമീറ്റർ. ഇനി ഹൈഡ്രോളിക് ഡെപ്ത് എന്താണ്? ഹൈഡ്രോളിക് ഡെപ്ത് എന്ന് പറയുന്നത് പെരിമീറ്റർ മാറിയിട്ട് ടോപ്പ് വിഡ്ത് കിട്ടും. ഓക്കെ, ഡെപ്ത്, ഹൈഡ്രോളിക് ഡെപ്ത് എന്ന് പറയുന്നത് ഏരിയ ബൈ ടോപ്പ് വിഡ്ത്. ഹൈഡ്രോളിക് റേഡിയസ് മീൻസ് ഏരിയ ബൈ പെരിമീറ്റർ, ഹൈഡ്രോളിക് ഡെപ്ത് എന്ന് പറയുന്നത് ഏരിയ ബൈ ടോപ്പ് വിഡ്ത്. ഈ ടോപ്പ് വിഡ്ത് നമ്മുടെ വാട്ടർ ലെവലിന്റെ വിഡ്ത്തിനെയാണ് ടോപ്പ് വിഡ്ത് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ്. ജോമെട്രി ചോദിക്കുവാണെങ്കിൽ ഈ ഒരു ഫിഗർ അല്ലെങ്കിൽ റെക്ടാങ്കുലർ ഇഷ്ടമുള്ള ഒരു ഫിഗർ വരയ്ക്കാം. നമ്മൾ ഇത്രയും ടോപ്പ് വിഡ്ത്ത്, വെറ്റഡ് ഏരിയ, വെറ്റഡ് പെരിമീറ്റർ, ഹൈഡ്രോളിക് റേഡിയസ്, ഹൈഡ്രോളിക് ഡെപ്ത്, പിന്നെ ആ ഡെപ്ത് ഓഫ് ഫ്ലോയും ഡെപ്ത് ഓഫ് ഫ്ലോ സെക്ഷനും, അത്രയും കാര്യങ്ങൾ അവിടെ മെൻഷൻ ചെയ്യുക. ഓക്കെ, ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അറിഞ്ഞിരിക്കാൻ വേണ്ടിയാണ്. നോക്കിയേ, ഫോർ എ വൈഡ് റെക്ടാങ്കുലർ ചാനൽ, ഫോർ എ വൈഡ് റെക്ടാങ്കുലർ ചാനൽ എന്ന് പറഞ്ഞാൽ എന്താ? വൈഡ്, ഞാൻ ഇവിടെ ഒരു ഡെഫിനേഷൻ എഴുതി, അതിന്റെ ഡെറിവേഷൻ ഇവിടെ കാണിച്ചിട്ടുണ്ട്. വൈഡ് റെക്ടാങ്കുലർ ചാനൽ എന്ന് പറയുന്നത് വിഡ്ത് ഒരുപാട് കൂടിയ ചാനലിനാണ് വൈഡ് റെക്ടാങ്കുലർ ചാനൽ എന്ന് പറയുന്നത്. നമ്മുടെ ഒരു വൈഡ് റെക്ടാങ്കുലർ ചാനൽ ഇവിടെ കൺസിഡർ ചെയ്തു. അങ്ങനെയാണെങ്കിൽ ആർ എന്ന് പറഞ്ഞാൽ എന്താ? അതിൻ്റെ ബി എന്ന് പറയുന്നത് വിഡ്ത് ആണ്, വൈ എന്ന് പറയുന്നത് ഡെപ്ത് ആണ്, ഡെപ്ത് ഓഫ് വാട്ടർ ആണ് തന്നിരിക്കുന്നത്. അപ്പൊ ആർ എന്ന് പറയുന്നത് ഏരിയ ബൈ പെരിമീറ്റർ. ഓക്കെ ആണല്ലോ, ആർ എന്ന് പറഞ്ഞാൽ ഏരിയ ബൈ പെരിമീറ്റർ. ഇനി ഏരിയ എന്ന് പറഞ്ഞാൽ എന്താ? ഈ ഒരു ചാനലിന്റെ ഏരിയ എങ്ങനെ വരും? ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത് അല്ലയോ, അല്ലെ ഹൈറ്റ് ഇൻറ്റു വിഡ്ത് അല്ലയോ വരുന്നേ. അപ്പൊ ബി ഇൻറ്റു വൈ. അപ്പൊ ഏരിയ എന്ന് പറയുന്നത് ബി ഇൻറ്റു വൈ ഡിവൈഡഡ് ബൈ വെറ്റഡ് പെരിമീറ്റർ. ദാറ്റ് മീൻസ് വാട്ടർ എവിടെയൊക്കെ ടച്ച് ചെയ്തിട്ടുണ്ട്? ബി എന്ന് പറയുന്ന ലെങ്തിലുണ്ട് ബി, പ്ലസ് ഇവിടെ ഒരു വൈ ഉണ്ട്, ഈ സൈഡിൽ വരുന്നുണ്ട്. ദാറ്റ് മീൻസ് ബി പ്ലസ് ടു വൈ ആണല്ലോ. ഇനി ഇവിടെ നമ്മൾ കൺസിഡർ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത് ഒരുപാട് വൈഡ് റെക്ടാങ്കുലർ ചാനലാണ് എടുത്തു പറഞ്ഞത്. വൈഡ് എന്ന് പറയുന്നത് അതിന്റെ ഡെപ്തുമായിട്ട് കൺസിഡർ ചെയ്ത വിഡ്ത് ഒരുപാട് കൂടുതലായിരിക്കും. അപ്പൊ വൈ എന്ന് പറയുന്നത് നിയർലി നമുക്ക് ചെറിയൊരു ഡെപ്ത് ആയതുകൊണ്ട് അത് നമുക്ക് നെഗ്ലക്ട് ചെയ്യാം. നമുക്ക് ഇവിടെ എടുക്കാൻ പറ്റുന്ന ഫോർമുല എന്ന് പറയുന്നത് ബി പ്ലസ് ടു വൈ, ഈ ഡിനോമിനേറ്റർ വെറ്റഡ് പെരിമീറ്റർ നമ്മൾ നിയർലി ഈക്വൽ ടു ബി ആയിട്ട് അങ്ങ് എടുക്കും. ക്ലിയർ ആണല്ലോ. വെറ്റഡ് പെരിമീറ്റർ ഫോർ എ വൈഡ് റെക്ടാങ്കുലർ ചാനൽ നമ്മൾ ബി പ്ലസ് ടു വൈക്ക് ബി എന്ന് നമ്മൾ അസ്യൂം ചെയ്യും. ഓക്കെ, ദെൻ ആർ ഈസ് ഈക്വൽ ടു, അപ്പോൾ ഫോർ എ വൈഡ് റെക്ടാങ്കുലർ ചാനൽ ഹൈഡ്രോളിക് റേഡിയസ് ആർ ഈസ് ഈക്വൽ ടു ബി വൈ ഡിവൈഡഡ് ബൈ ബി. അപ്പോൾ ബിയും ക്യാൻസൽ ആവും, ബാക്കി എന്ത് വരും? വൈ ഡെപ്ത് വരും. ഓക്കെ, ഇവിടെ എഴുതിയിട്ടുണ്ട് ഫോർ എ വൈഡ് റെക്ടാങ്കുലർ ചാനൽ ബി ഈസ് വെരി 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 ഗ്രേറ്റർ ദാൻ വൈ ആണ്. അതുകൊണ്ടാണ് നമ്മൾ നിയർലി ബി ആയിട്ട് എടുത്തിരിക്കുന്നത്. അങ്ങനെയാണ് കണ്ടീഷൻ എന്ത് വന്നു? ഫോർ എ വൈഡ് റെക്ടാങ്കുലർ ചാനൽ ദ ഹൈഡ്രോളിക് റേഡിയസ് ഈസ് ഈക്വൽ ടു ഡെപ്ത് ഓഫ് ഫ്ലോ. ഓക്കെ, അതാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ഫോർ എ വൈഡ് റെക്ടാങ്കുലർ ചാനൽ ദ ഹൈഡ്രോളിക് റേഡിയസ് ആർ ഈസ് ഈക്വൽ ടു വൈ, ദാറ്റ് ഈസ് ഡെപ്ത് ഓഫ് ഫ്ലോ. ഓക്കെ, ഇനി ഫോർ എ വൈഡ് റെക്ടാങ്കുലർ ചാനൽ, ഫോർ എ വൈഡ് റെക്ടാങ്കുലർ ചാനൽ ഡി, ഡി മീൻസ് ഹൈഡ്രോളിക് ഡെപ്ത്. നമ്മളിപ്പോൾ ഹൈഡ്രോളിക് റേഡിയസിന്റെ കാര്യമാണ് പറഞ്ഞത്, ഇനി ഹൈഡ്രോളിക് ഡെപ്തിന്റെ കാര്യം പറയുക. ഹൈഡ്രോളിക് ഡെപ്തിന്റെ ഫോർമുല എന്താ? വെറ്റഡ് ഏരിയ ഡിവൈഡഡ് ബൈ ടോപ്പ് വിഡ്ത് എന്ന് പറഞ്ഞു. ഓക്കെ, വെറ്റഡ് ഏരിയ ടു ടോപ്പ് വിഡ്ത് എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ വൈഡ് റെക്ടാങ്കുലർ ചാനൽ ആകുമ്പോൾ ഈ ബോട്ടം വിഡ്ത് ഈസ് ഈക്വൽ ടു ടോപ്പ് വിഡ്ത് ആയിട്ട് നമുക്ക് എടുക്കാം. ഇപ്പോൾ വൈഡ് റെക്ടാങ്കുലർ ചാനൽ ബോട്ടം വിഡ്ത് ഈസ് ഈക്വൽ ടു ടോപ്പ് വിഡ്ത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഫോർമുല എങ്ങനെ വരും? വെറ്റഡ് ഏരിയ എന്ന് പറയുന്നത് ബി ഇൻറ്റു വൈ ഡിവൈഡഡ് ബൈ ടോപ്പ് വിഡ്ത്. ടോപ്പ് വിഡ്ത്തിന് പകരം നമ്മൾ ബി എന്ന് കൊടുത്തു. അപ്പോൾ ബിയും ക്യാൻസലായി. അപ്പോൾ ഡി ഈസ് ഈക്വൽ ടു വൈ എന്ന് കിട്ടി. ഓൾറെഡി നമ്മൾ പറഞ്ഞു ഈ വൈ എന്ന് പറഞ്ഞാൽ വൈഡ് റെക്ടാങ്കുലർ ചാനൽ എന്തിന് ഈക്വൽ ആണ്? ഹൈഡ്രോളിക് റേഡിയസിന് ഈക്വൽ ആണ്. അപ്പോൾ ഇവിടെ നോട്ട് ചെയ്യേണ്ട പോയിന്റ് ഫോർ എ വൈഡ് റെക്ടാങ്കുലർ, എപ്പോഴും എപ്പോഴും പറയുകയാണ് ഫോർ എ വൈഡ് റെക്ടാങ്കുലർ ചാനൽ ദ ഹൈഡ്രോളിക് റേഡിയസ് ഈസ് ഈക്വൽ ടു ദ നോർമൽ ഡെപ്ത് ഓഫ് ദി ഫ്ലോ, ഓർ ദ ഹൈഡ്രോളിക് ഡെപ്ത് ഈസ് ഈക്വൽ ടു ദ ഹൈഡ്രോളിക് റേഡിയസ്. ഓക്കെ, ഈ രണ്ട് കണ്ടീഷനും ഒന്ന് മനസ്സിലാക്കി വെക്കുക. എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ ഒബ്ജക്റ്റീവ് ടൈപ്പ് നിങ്ങളുടെ കൺവെൻഷൻ മീൻസ് കോംപ്രഹെൻസീവ് ഐവിക്കൊക്കെ നിങ്ങൾക്ക് അതിൻ്റെ എക്സാമിനൊക്കെ യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. ഇതാണ് ഓപ്പൺ ചാനലിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കോൺസെപ്റ്റ്. ഓക്കെ, ഇത് ഫോർ എക്സാമ്പിൾ തന്നെ ഉള്ള ഒരു ക്രോസ് സെക്ഷണൽ ഏരിയ തന്നിട്ടുണ്ട്, 28 മീറ്റർ സ്ക്വയർ, അതിൻ്റെ സൈഡ് 4 മീറ്റർ, വിഡ്ത്ത് 7 മീറ്റർ നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ വെറ്റഡ് പെരിമീറ്റർ.
എറ്റഡ് പെരിമീറ്റർ എത്ര വരും? എറ്റഡ് പെരിമീറ്റർ എന്നാൽ 4 + 7 + 4, 8 + 7 = 15 ആണ് വെറ്റഡ് പെരിമീറ്റർ. ഏരിയ എന്ന് പറയുന്നത് 7 × 4 = 28. ദെൻ ഹാർട്ട് ഈസ് ഹൈഡ്രോളിക് റേഡിയസ്. ഹൈഡ്രോളിക് റേഡിയസ് ഈസ് ഏരിയ ബൈ പെരിമീറ്റർ. ഏരിയ എന്ന് പറയുന്നത് 28 ÷ 15, ദാറ്റ് ഈസ് 1.87. ഒരു സിമ്പിൾ കാൽക്കുലേഷൻ ആണ്. ദെൻ ടൈപ്സ് ഓഫ് ഫ്ലോ സിലബസിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ടൈപ്സ് ഓഫ് ഫ്ലോ നമ്മൾ ഓൾറെഡി കഴിഞ്ഞ സെക്ഷനിലെല്ലാം പഠിച്ചതാണ്. സ്റ്റഡി ആൻഡ് അൺസ്റ്റഡി, യൂണിഫോം ആൻഡ് നോൺ യൂണിഫോം, പിന്നെന്താ ടർബുലന്റ്, ലാമിനാർ, ഇതൊക്കെയാണ് നമ്മളുടെ ഇതിനകത്ത് വരുന്നത്. ടൈപ്സ് ഓഫ് ഫ്ലോസിനകത്ത് വരുന്നത് ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാത്ത രണ്ട് ടൈപ്സ് ആണ് റാപ്പിഡ് വേരിയഡ് ഫ്ലോ, റാപ്പിഡ്ലി വേരിയഡ് ഫ്ലോ ആൻഡ് ഗ്രാജുവലി വേരിയഡ് ഫ്ലോ. ഓക്കെ, അപ്പോൾ ഫിഗർ വെച്ച് തന്നെ പറയാം. ഗ്രാജുവലി വേരിയഡ് ഫ്ലോ എന്ന് പറഞ്ഞാൽ ഈ ഒരു നോൺ യൂണിഫോം, ഇവിടെ നോക്കിയ ഒരു പിക്ചർ, ഇവിടെ ഒരു ഫ്ലോ നമുക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഫ്ലോ വരുമ്പോഴത്തേക്ക് ഒരു ഒബ്സ്ട്രക്ഷൻ ഇവിടെ കാണും. സപ്പോസ് നമ്മളൊരു ഡാം കൺസിഡർ ചെയ്താൽ മതി. ഡാമിന് മുകളിൽ വാട്ടർ വരുമ്പോഴത്തേക്ക് ഡാം സ്ഥലമാകുമ്പോഴത്തേക്കും പെതുക്കെ പെതുക്കെ എന്താവും, ഗ്രാജുവലായിട്ട് ആ ഒരു ഹൈറ്റ് അവിടെ അപ്സ്ട്രീം ഇൻക്രീസ് ചെയ്യും. അപ്പോൾ അതിന് പറയുന്നതാണ് ഗ്രാജുവലി വേരിയഡ് ഫ്ലോ. ഓക്കെ, ഗ്രാജുവലി വേരിയഡ് ഫ്ലോ. ഇനി റാപ്പിഡ്ലി വേരിയഡ് ഫ്ലോ എന്ന് പറയാൻ പെട്ടെന്നൊരു ചേഞ്ചസ് നടക്കും. റാപ്പിഡ്ലി വേരിയഡ് ഫ്ലോ എന്ന് പറഞ്ഞാൽ നല്ല ഇവിടെ നമുക്കൊരു ഗ്രാജുവലി വേരിയഡ് ഫ്ലോ നോർമലായിട്ടൊരു സെക്ഷൻ ഉണ്ടെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലും ഒരു താഴ്ചയിലോട്ട് ഡാമിൻ്റെ ഡൗൺ സ്ട്രീം നോക്കുവാണെങ്കിൽ, അപ്സ്ട്രീം നോക്കുവാണെങ്കിൽ ഗ്രാജുവലി വേരിയഡ് ഫ്ലോ വരും. ഡൗൺ സ്ട്രീം നോക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് വാട്ടർ ഇങ്ങോട്ട് വന്ന് ഒരു മിക്സ്ഡപ്പ് ആയിട്ട് ഒരു റെഗുലാരിറ്റി ഭയങ്കര സിഗ്സാഗ് മാനറിലൊക്കെ ഫ്ലോ ചെയ്യും. അപ്പോൾ അത് വേരി ചെയ്യുന്നതാണ്. അപ്പോൾ റാപ്പിഡ്ലി വേരിയഡ് ഫ്ലോ ആണ് പെട്ടെന്ന് ഒരു ഫ്ലോയ്ക്ക് വേരിയേഷൻ ഉണ്ടാവുന്നതിനാൽ, കുറച്ച് ഡിസ്റ്റൻസിൽ വേരിയേഷൻ ഉണ്ടാവുന്നതിന് പറയുന്നതാണ് റാപ്പിഡ്ലി വേരിയഡ് ഫ്ലോ. ഒരു ലോങ് ഡിസ്റ്റൻസിൽ പെതുക്ക് വേരിയേഷൻ നടക്കുന്നതിനാണ് ഗ്രാജുവലി വേരിയഡ് ഫ്ലോ എന്ന് പറയുന്നത്. ഓക്കെ, ഒബ്സ്ട്രക്ഷൻ കോസ് ദ ഡെപ്ത് ഓഫ് ഫ്ലോ, ഡെപ്ത് ടു വേരി. റാപ്പിഡ്ലി വേരിയഡ് ഫ്ലോ ഒക്കേഴ്സ് ഓവർ എ ഷോർട്ട് ഡിസ്റ്റൻസ് നിയർ ദ ഒബ്സ്റ്റക്കിൾസ്. പറഞ്ഞു, ഒബ്സ്റ്റക്കിൾസിൻ്റെ അടുത്തുള്ള ഷോർട്ട് ഡിസ്റ്റൻസിൽ ഉണ്ടാവുന്ന വേരിയേഷനാണ് റാപ്പിഡ്ലി വേരിയിങ് ഫ്ലോ. ആൻഡ് ഗ്രാജുവലി വേരിയിങ് ഫ്ലോ ഒക്കേഴ്സ് ഓവർ ലാർജ് ഡിസ്റ്റൻസ് ആൻഡ് യൂഷ്വലി കണക്ട്സ് യൂണിഫോം ഫ്ലോ ആൻഡ് റാപ്പിഡ്ലി വേരിയിങ് ഫ്ലോ. അപ്പോൾ റാപ്പിഡ്ലി വേരിയിങ് ഫ്ലോയും നോർമൽ യൂണിഫോം ഫ്ലോയ്ക്ക് ഇടയ്ക്ക് ഡെവലപ്പ് ചെയ്യുന്ന ഫ്ലോയ്ക്ക് നമുക്ക് എന്തായിട്ട് പറയാം, ഗ്രാജുവലി വേരിയഡ് ഫ്ലോ. ഓക്കെ, ഈ ലാമിനാറും ടർബുലൻറ്റും എല്ലാം നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്യുന്നതാണ്. ഇനി സബ് ക്രിട്ടിക്കൽ, സൂപ്പർ ക്രിട്ടിക്കൽ ഫ്ലോസ്, ഇതൊക്കെ എത്തിച്ച ടൈപ്പ് ഓഫ് ഫ്ലോയ്ക്കകത്ത് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക. ഇത് നമുക്ക് ലാസ്റ്റ് മൊഡ്യൂളിനകത്ത് ഇൻ ഡെപ്തിൽ പഠിക്കാനുണ്ട്. ഒരു ഹൈഡ്രോളിക് ജമ്പ് എന്നൊരു പോർഷൻ ഉണ്ട്, അതിനകത്ത് പഠിക്കുന്നതാണ് സബ് ക്രിട്ടിക്കൽ, ക്രിട്ടിക്കൽ, സൂപ്പർ ക്രിട്ടിക്കൽ ഫ്ലോസ് എന്തൊക്കെയാണ്. അപ്പം ഇത് ജസ്റ്റ് ഇതിൻ്റെ ക്ലാസിഫിക്കേഷനകത്ത് ഒന്ന് ഇൻക്ലൂഡ് ചെയ്തു കേട്ടോ. ഓക്കെ, സബ് ക്രിട്ടിക്കൽ ഫ്ലോയ്ക്ക് വേറൊരു പറയുന്ന പേരാണ് ട്രാങ്കുൽ ഓർ സ്ട്രീമിംഗ് ഫ്ലോ. സൂപ്പർ ക്രിട്ടിക്കൽ ഫ്ലോയ്ക്ക് പറയുന്നതാണ് ഷൂട്ടിംഗ്, റാപ്പിഡ്, ടൊറൻഷ്യൽ ഫ്ലോ. പേരൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് നോക്കുക. സബ് ക്രിട്ടിക്കൽ ട്രാങ്കുൽ സ്ട്രീമിംഗ്, സൂപ്പർ ക്രിട്ടിക്കൽ ഷൂട്ടിംഗ്, റാപ്പിഡ് ടൊറൻഷ്യൽ ഫ്ലോ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇത്രയും സെക്ഷനാണ് ഇന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യുന്നത്. ബാക്കി നമുക്ക് ഫ്ലോ പാറ്റേൺസ് ഒക്കെ നെക്സ്റ്റ് സെക്ഷനിൽ ഡിസ്കസ് ചെയ്യാം. വെലോസിറ്റി ഡിസ്ട്രിബ്യൂഷൻ കർവ് നോക്കണം. ഓക്കെ, ദെൻ നമ്മൾ കുറച്ച് ഇക്വേഷൻസ് നമ്മൾ കൺസിഡർ ചെയ്യാനുണ്ട്. അപ്പോൾ ഇതുവരെ ഒന്ന് ക്ലിയർ ആക്കി വെക്കുക, ഈ ടൈപ്സ് ഓഫ് ഫ്ലോസ് വരെ ഒന്ന് നോക്കി വെക്കുക. ഓക്കെ, അപ്പോൾ താങ്ക് യു.